നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ലണ്ടനിൽ ബക്കിംഗ്ഹാം ജംഗ്ഷന് സമീപമുള്ള കെൽസി പാർക്കിന്റെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഈ കാണുന്ന ഫ്ലൈ ഓവർ കഴിഞ്ഞാലുടൻ ക്രോയ്ഡൻ പട്ടണത്തിന്റെ മുഖമുദ്രയായ ഹോം ഓഫീസും അതുപോലെ ക്രോയ്ഡൻ കോളേജിന്റെയും ബിൽഡിംഗ് കാണുവാൻ കഴിയും. ഈ കാണുന്നത് ക്രോയ്ഡൻ നഗരത്തിന്റെ ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും തല ഉയർത്തി നിൽക്കുന്ന സാഫ്രൺ ടവർ. ഏകദേശം 136 മീറ്ററാണ് ഇതിന്റെ ഉയരം. ക്രോയ്ഡൻ വിട്ട് ഈ പാർക്കിന്റെ പരിസരത്തോട്ട് എത്തിക്കഴിഞ്ഞാൽ ക്രോയ്ഡനിൽ നിന്നും വ്യത്യസ്തമായി കുറച്ചുകൂടി വലുപ്പമേറിയ വീടുകൾ നമുക്ക് കാണുവാൻ കഴിയും. അതുപോലെ ഈ റോഡിൽ കാണുന്ന പ്രത്യേകതരം സൈക്കിൾ സവാരി യാത്രക്കാരെ സുരക്ഷിതമായി യാത്ര ചെയ്യുന്നതിന് സഹായിക്കുന്നുണ്ട്. നമസ്കാരം, ഞാൻ CS ജ്യോതി മേഡേ ഇൻസൈറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ക്രോയ്ഡനിൽ നിന്ന് ഏകദേശം 7 മൈൽ അകലെയുള്ള കെൽസി പാർക്കിനുള്ളിലാണ്. നമുക്ക് ഈ കെൽസി പാർക്കിനുള്ളിലോട്ട് കടന്ന് കെൽസി പാർക്കിന്റെ വിശേഷങ്ങളും കാഴ്ചകളും ഒന്നൊന്നായി കണ്ടുവരാം. നമ്മളിപ്പോൾ കെൽസി പാർക്കിനുള്ളിലുള്ള കവാടത്തിന് സമീപം എത്തിയിരിക്കുകയാണ്. ഇതുപോലുള്ള നിരവധി കവാടങ്ങൾ പാർക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. നമ്മൾ ഈ പാർക്കിലോട്ട് കടക്കുമ്പോൾ തന്നെ നമ്മെ വരവേൽക്കുവാൻ തയ്യാറായിക്കൊണ്ട് ഒരു കൂട്ടം അണ്ണാറക്കണ്ണന്മാർ, വിവിധ ഇനത്തിലുള്ള പക്ഷികൾ പാർക്ക് സന്ദർശിക്കുവാൻ എത്തുന്ന സന്ദർശകരിൽ നിന്നും അവർ കൊണ്ടുവരുന്ന ആഹാര സാധനങ്ങൾക്കായി കാത്തു നിൽക്കുന്നത് നമുക്കിവിടെ പാർക്കിന്റെ പല ഭാഗങ്ങളിലും കാണുവാൻ കഴിയും. ഇതുപോലെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പടുകൂറ്റൻ വൃക്ഷങ്ങൾ ഈ പാർക്കിന്റെ പല ഭാഗത്തും നമുക്ക് കാണുവാൻ കഴിയും.
കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ പാർക്ക് നിലകൊള്ളുന്നത്. കുട്ടികൾക്ക് മാത്രമായി കളിക്കുവാൻ വേണ്ടി മനോഹരമായ ഒരു പാർക്കും ഇതിനകത്ത് നമുക്ക് കാണുവാൻ കഴിയും. ഇതുപോലുള്ള വിശ്രമ കേന്ദ്രങ്ങൾ ഈ പാർക്കിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഈ പച്ചപ്പുകൾക്കും വൻവൃക്ഷങ്ങൾക്കും ഇടയിലൂടെ ശാന്തമായി ഒഴുകുന്ന തടാകം, മനോഹരമായ മത്സ്യങ്ങൾക്കൊപ്പം ഒഴുകി നടക്കുന്ന പല നിറത്തിലുള്ള അരയന്നങ്ങളും താറാവുകളും ഇവിടുത്തെ മനോഹാരിതയ്ക്ക് മാറ്റുകൂട്ടുകയാണ്. കാനന ഭംഗി അങ്ങനെ തന്നെ ഒപ്പിയെടുത്തിരിക്കുന്ന ഈ മനോഹരമായ കാഴ്ചകളും അതോടൊപ്പം തന്നെ നമ്മുടെ യാത്ര അവസാനിക്കും വരെ നമുക്കൊപ്പം കൂടുന്ന ഈ പക്ഷികളുടെ സാമീപ്യവും ഈ പാർക്കിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. പക്ഷികൾക്കും ജീവജാലങ്ങൾക്കും കൂടൊരുക്കി ആകാശം മുട്ട ഉയർന്നു നിൽക്കുന്ന വൻമരങ്ങൾ, ഇവയ്ക്ക് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ടാകാം. പ്രകൃതി രമണീയമായ അവയുടെ പച്ചപ്പുകൾ മനോഹരമായ ഒരു കാടിന്റെ പ്രതീതി തന്നെ നമ്മളിൽ ഉളവാക്കുന്നു. ഈ പാർക്കിന്റെ പഴയകാല ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് 15-ാം നൂറ്റാണ്ടിൽ കെൽസി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരു ഫാമിലിയുടെ കൈവശമായിരുന്നു ഈ പാർക്ക്. അതുകൊണ്ടാകണം കെൽസി എന്ന പേരിൽ ഈ പാർക്ക് ഇപ്പോഴും അറിയപ്പെടുന്നത്. അതുപോലെ ഈ പാർക്ക് പൊതുജനങ്ങൾക്കായി ഔദ്യോഗികമായി തുറന്നു കൊടുക്കപ്പെടുന്നത് 1913 കാലഘട്ടത്തിലാണ്. അന്നത്തെ ഹോണറബിൾ എം പി ജോൺ ബാൻസ് അത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നു. അതുപോലെ തന്നെ ഫസ്റ്റ് വേൾഡ് വാർ ടൈമിൽ ബ്രിട്ടീഷ് ആർമി ഈ പാർക്കിന്റെ പല ഭാഗങ്ങളും കെട്ടിടങ്ങളും ഉപയോഗിച്ചിരുന്നതായി ചരിത്രത്തിൽ കാണപ്പെടുന്നു.
അതുപോലെ വെള്ളത്തിൽ തുള്ളിക്കളിക്കുന്ന വിവിധ ഇനം അരയന്നങ്ങളെയും മത്സ്യങ്ങളെയും ഈ പാർക്കിന്റെ പല ഭാഗങ്ങളിലും നമുക്ക് കാണുവാൻ കഴിയും. അതിവിശാലമായ ഈ പാർക്കിനുള്ളിലോട്ട് വിവിധ റോഡുകളിൽ നിന്നും 7 എൻട്രൻസിലൂടെ നമുക്ക് കടക്കുവാനാകും. ഈ പാർക്കിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് വിവിധ ഇനത്തിലും വർണ്ണത്തിലുമുള്ള അനവധി പൂക്കളടങ്ങിയ മനോഹരമായ ഒരു പൂന്തോട്ടം ഈ പാർക്കിനുള്ളിൽ നമുക്ക് കാണുവാൻ കഴിയും.
ഇതുപോലുള്ള വൻ മത്സ്യങ്ങൾ ഈ നദിയുടെ വിവിധ ഭാഗങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. കെൽസി പാർക്കിൻ്റെ മനോഹാരിത നിങ്ങളിൽ എത്തിക്കുവാൻ കഴിഞ്ഞുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ടേക്ക് കെയർ ആൻഡ് ബൈ.